ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാര് ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. യുദ്ധാരംഭം. വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരേ. യുദ്ധത്തിനായി രജനീജരവീരരെ സത്വരം തത്ര വരുത്തി വാഴും വിധൗ. രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും സൗമിത്രിയോടു വിൽവാങ്ങിനാൻ. 10 കിരീടവും കൈകളിരുപതും വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും 10 കിരീടങ്ങളും കുടയും നിമിഷാർദ്ധേന ഖണ്ഡിച്ച നേരത്തു രാവണൻ നാണിച്ച് താഴത്തിറങ്ങി ഭയം കൊണ്ട് ബാണത്തെ നോക്കി നോക്കി ചരിച്ചീടിനാൻ. മുഖ്യപ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം. യുദ്ധമേറ്റിടുവിൻ കോട്ടയിൽ പുക്കുടൻ അത്യന്ത വിദ്യ വസിക്കയില്ലത്ര നാം. ഭേരി മൃദംഗ ഡക്കാപണവാനകദാരുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും വാരണാശ്വേഷ്ഠ ഖരഹരി ശാർദൂല സൈരവസ്യന്തന മുഖ്യയാനങ്ങളിൽ ഖഡ്ഗശൂലേഷു ചാപപ്രാസതോമരമുൽഗരയഷ്ടി ശക്തിച്ചുരികാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ട് ഹസ്തവേദ്യാജവം യുദ്ധസന്നദ്ധരായി ഉദ്ധത ബുദ്ധിയോടബ്ദികൾ അദ്രികൾ ഉർവിയും തൽക്ഷണമുധൂതമായതു സത്യലോകത്തോളം. വജ്രഹസ്താശയിൽ പുക്കാൻ പ്രഹസ്തനും വജ്രദംശൻ തഥാ ദക്ഷിണദിക്കിലും ദുഷ്യവനാരിയാ മേഘനാഥൻ തഥാ പശ്ചിമ ഗോപുരദ്വാരി ബുക്കീടിനാൻ. മിത്രവർഗാമാത്യ ഭൃത്യജനത്തോടും ഉത്തരദ്വാരി ബുക്കാൻ ദശഭക്തനും നീലനും സേനയും പൂർവദിഗോപുരേ. ബാലിതനയനം ദക്ഷിണഗോപുരേ. വായുതനയനം പശ്ചിമഗോപുരേ. മായാമനുഷ്യനാം ആദിനാരായണൻ മിത്രതനയ സൗമിത്ര വിഭീഷണ മിത്ര സംയുക്തനായുത്തരദിക്കിലും യുദ്ധമുറപ്പിച്ചു. രാഘവരാവണ യുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി. 1000 കോടി മഹാകോടികളോടും 1000 അർബുദം 1000 ശംഖങ്ങൾ 1000 പുഷ്പങ്ങൾ 1000 കൽപ്പങ്ങൾ 1000 ലക്ഷങ്ങൾ 1000 ദണ്ഡങ്ങൾ 1000 ധൂളികൾ 1000 തോയാകര പ്രളയങ്ങൾ എന്നിങ്ങനെ സംഖ്യകളോടു ചേർന്ന കാപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം. പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടും ഉർവീധരം കൊണ്ടും സർവതോ ലങ്കാപുരം തകർത്തിടിനാർ.
കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്ത് വിളിച്ചടുക്കുന്നേരം വൃഷ്ടി പോലെ ശരജാലം പൊഴിക്കുകയും വിട്ടുകൊണ്ട് ആറ്റുപിളർന്നു കിടക്കുകയും ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർത്ഥചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങൾ ഈട്ടികൾ മുൽകരപന്തികൾ വിണ്ടിപാലങ്ങളും തോമരദണ്ഡമുസലങ്ങൾ യുഷ്ടികൾ ചാമീകര പ്രഭപൂണ്ട ശതഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങൾ ഇവ കൊണ്ട് നിഗ്രഹിച്ചിടിനാർ നക്തഞ്ചരീന്ദ്രനും ആർത്തി മുഴുത്തു ദശാസിൻ അവസ്ഥകൾ പേർത്തുമാറിവതിനായച്ചിടിനാർ ശാർദൂലനാദിയാം ശാസ്ത്രിഞ്ചരന്മാരെ രാത്രിയിൽ ചെന്നാരവരും കവികളായി മർക്കടേന്ദ്രന്മാർ അറിഞ്ഞു പിടിച്ചടിച്ച് ഉൾക്കടരോഷീണ കൊൽവാൻ തുടങ്ങുമ്പോൾ ആർത്തനാദം കേട്ട് രാഘവനും കരുണാർദ്രബുദ്ധിയ കൊടുത്താൻ അഭയം ദ്രുതം ചെന്നവരും സുഖാസനരനെ പോലെ ചൊന്നത് കേട്ട് വിഷാദേന രാവണൻ മന്ത്രിച്ചുടൻ വിദ്യുജ്ജിഹ്വനുമായി ദശകന്ധരൻ മൈതിരി വാഴുമിടം ബുക്കാൻ രാമശിരസും ധനുസും ഇതെന്നുടൻ വാമാക്ഷി മുന്നിലാ മാറുവെച്ചിടിനാൻ ആയോധനെ കൊന്നുകൊണ്ടുപോന്നേൻ എന്ന് മായ നിർമ്മിച്ചു വച്ചത് കണ്ടപ്പോൾ സത്യം എന്നോർത്തു വിലാപിച്ചു മോഹിച്ച് മുഗ്ധാന്തി വീണുകിടക്കും ദശാന്തരേ വന്നൊരു ദൂതൻ വിരവോട് രാവണൻ തന്നെയും കൊണ്ടുപോന്നിടിനാനേരം വൈദേഹി തന്നോട് ചൊന്നാൾ സരമയും ഖേദമശേഷ കളകനീ എല്ലാം ചതിയെന്ന് തേറിയിടതൊക്കെ നല്ലവണ്ണം വരും 4 നാളുള്ളിൽ ഇങ്ങില്ലൊരു സംശയം കല്യാണ ദേവരേ വല്ലവൻ കൊല്ലും ദശാസ്യനെ നിർണയം യുദ്ധം സരമാസരസവാക്യം കേട്ട് ചിത്തം തെളിഞ്ഞിരുന്നീടിനാൾ സീതയും മംഗളദേവതാ വല്ലഭാജ്ഞാവശാൽ അംഗദൻ രാവണൻ തന്നോട് ചൊല്ലിനാൻ ഒന്നുകിൽ സീതയെ കൊണ്ടുവന്ന് എന്നുടെ മുന്നിൽ മാറു വെച്ചിടുക വൈകാതെ യുദ്ധത്തിനാശ പുറപ്പെടുക അല്ലെങ്കിൽ അത്തൽ പൂണ്ടുള്ളിൽ അടച്ചെങ്ങിരിക്കലും രാക്ഷസ സേനയും ലകാനഗരവും രാക്ഷസരാജനാം നിന്നോടുകൂടവേ സംഹരിച്ചിടുവിൻ ബാണമെയ്തെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ ജാനാദഘോഷം കേട്ടതില്ലേ ഭവാൻ നാണം നിനക്കേതുമില്ലയോ മാനസേ ഇത്തം അതിക്ഷേപ വാക്കുകൾ കേട്ടതി ക്രൂധനായോര് രാത്രിഞ്ചരവീരനും വൃത്രാരപുത്രതനെ കൊൽകെന്ന് നക്തഞ്ചരാധിപന്മാരോട് ചൊല്ലിനാൻ ചെന്നു പിടിച്ചാർ നിശാചരവീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞാൻ കപീന്ദ്രനും പിന്നെ അപ്രാസാദവും തകർത്തിയിടിനാൻ കുന്നു കുലിച്ചങ്ങുയർന്നു വേഗേന പോയി വന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ ഉണർത്തിനാൻ അംഗദൻ പിന്നെ സുഷീണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൾസുതൻ എന്നിവരാധിയാമാനരവീരന്മാർ ചെന്നു ചുഴന്ന് കിടങ്ങും നിരത്തിനാർ കല്ലും മലയും മരവും ധരിച്ചാച്ച് നില്ലെന്ന് പാഞ്ഞെടുക്കുന്നേരം ബാണചാപങ്ങളും വാളും പരിചയം പ്രാണഭയം വരും വെൺമെഴുകുന്തവും ദണ്ഡങ്ങളും മുസലങ്ങൾ ഗദകളും പിണ്ടിപാലങ്ങളും മുൽകരജാലവും ചക്രങ്ങളും പരികങ്ങളും ഈട്ടികൾ ശുക്രകജങ്ങളും മറ്റു വിദ്യാദികളായതുമെല്ലാം എടുത്തു പിടിച്ചുകൊണ്ട് ആയോധനത്തിനടുത്താരക്കരും വാരണാദവും വാജികൾ നാദവും തേരുകൾ നാദവും ഞാണൊലിനാദവും രാക്ഷസരാർക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നാനിനാദവും തേങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവും ഇങ്ങിടതൂർന്നു മാറ്റൊലിക്കൊണ്ടതേ ജംഭാരി മുമ്പാ നിലിംബരും കിന്നരകിം പുരുഷോരക ഗുഹ്യക സംഘവും ഗന്ധർവ സിദ്ധ വിദ്യാധരചാരണാദ്യാന്തേക്ഷാന്തരേ സഞ്ചരിക്കും ജനം നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ ആരൊക്കെ പുഷ്കരാന്തി നിറഞ്ഞിടിനാർ തുങ്കനാം ഇന്ദ്രജിത്തിനോടേറ്റാൻ അത് നേരം അംഗദൻ തന്നോടന്തിന്നു കപീന്ദ്രനും സൂതനെ കൊന്ന് തേരും തകർത്താൻ മേഘനാഥനും മറ്റൊരു തേരിലേറിയിടിനാൻ മാറി തന്നെ വേൽ കൊണ്ട് ചാട്ടിയിടിനാൻ
തീരനാകും ജമ്പുമാലി നിശാചരൻ സാരഥി തന്നോട് കൂടവേ മാരുതി തീരം തകർത്തവനെ കൊന്നലറിനാൻ. മിത്രതനയൻ പ്രഹസ്തനോട് ഏറ്റിതു മിത്രാരിയോട് വിഭീഷണ വീരനും നീയൻ കുംഭനോടേറ്റാൻ തപനനെ കാലപുരത്തിനയച്ചൻ മഹാഗജൻ. ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടഥ ലക്ഷ്മീപതിയാൻ രഘുത്തമൻ തന്നോട് രക്ഷധ്വജാഗ്നിദ്വിജാതികൾ 10 പേർ ദക്ഷിണേ പോർ ചെയ്ത് ബുക്കാർ സുരാലയം. വാനരന്മാർക്ക് ജയം വന്നു നേരം ഭാനവും വാരിധി തന്നിൽ വീണിടിനാൻ. ഇന്ദ്രാത്മജനോട് ഏറ്റു തോറ്റുപോയി ഇന്ദ്രജിത്തമ്പരാന്തി മറഞ്ഞിടിനാൻ. നാഗാസ്ത്രമേത് മോഹിപ്പിച്ചു ദൂപത രാഘവന്മാരെയും വാനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേനിതെന്നവൻ വെന്നിപ്പെരുമ്പറ കൊട്ടിച്ചു മേളിച്ചു ചെന്ന് ലങ്കാപുരം തന്നിൽ മേവീടിനാൻ. താപസവൃന്ദവും ദേവസമൂഹവും താപം കലർന്നു വിഭീഷണ വീരന് ഹാഹാ വിഷാദേന ദുഃഖ വിഷണ്ണരായ മോഹിതന്മാരായ മരും ദശാന്തരെ. സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സപ്താജലങ്ങളും ഉൾക്ഷോഭമാവണ്ണം സപ്താശുകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനം അബ്ദിതോയാം ദ്വിധാദിത്വാ സ്വഭക്ഷിയും ഉദ്ധോലോകത്രയത്തോടതിദ്രുതം നാഗാരിപാദം വണങ്ങിടിനാൻ. നാഗാസ്ത്രബന്ധനം തീർന്നിതു തൽക്ഷണേ. ശാഖാമൃഗങ്ങളും അസ്ത്ര നിർമുക്തരായ ശോകവും തീർന്ന് തെളിഞ്ഞു വിളങ്ങിനാർ. ഭക്തപ്രിയൻ മുതാവക്ഷിപ്രവരണ ബദ്ധമോദം അനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുത് അനുവാദവും കൈക്കൊണ്ട് മേൽപോട്ടുപോയി മറഞ്ഞിടിനാൻ താർക്ഷണം. മുന്നേതിലും പല വീര്യവേഗങ്ങൾ പൂണ്ടുന്നവന്മാരാം കവിവരന്മാരെല്ലാം വന്നവൻ തന്നിയോഗേന മരങ്ങളും കുന്നും ശിലയും എടുത്തെറിഞ്ഞിടിനാർ. വന്ന ശത്രുക്കളെ കൊന്ന മഹാത്മജൻ മന്ദിരം പുക്കിരിക്കുന്നതിന് മുന്നമേ വന്നാരവരും ഇങ്ങനൊരു വിസ്മയം നന്നത്രയും എന്നതേ പറയാവൂ. ചെന്നറിഞ്ഞിടിവൻ എന്തോരു ഘോഷമിതെന്ന് ദശാനനൻ ചെന്നോരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു. ദശാനനൻ തന്നോട് ചൊല്ലിനാൻ വൃത്താന്തം കവി. വീരബലവേഗ വിക്രമം കൈക്കൊണ്ട് സൂര്യാത്മജാതികളായ കപികുലം ഹസ്തങ്ങൾ തോറും അലാദവം കൈക്കൊണ്ട് ഭിത്തി തൻ ഉത്തമാംഗത്തിന്മേൽ നിൽക്കുന്നോർ. നാണമുണ്ടെങ്കിൽ പുറപ്പെടുക ആണുങ്ങളെങ്കിൽ എന്നാർത്തു പറയുകയും കേട്ടതില്ലേ ഭവാൻ എന്നവർ ചൊന്നത് കേട്ട് ദശാസ്യനും കോപേന ചൊല്ലിനാൻ. മാനവന്മാരേറെയും ഏറെ മതമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കുവാൻ പോക ധൂമ്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ. യുദ്ധം അനുഗ്രഹം ചെയ്തയച്ചാൻ അതിക്രുദ്ധനാം ധൂമ്രാക്ഷണം നടന്നിടിനാൻ. ഉച്ചസ്ഥലമായ വാദ്യഘോഷത്തോടും പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ. മാരുതിയോട് എതിർത്താൻ അവനും ചെന്ന് ദാരുണമായതു യുദ്ധവും എത്രയും. വേലസി വെൺമഴു കുന്തം ശരാസനം ശൂലം മുസലം പരിഖ ഗദാദികൾ കൈക്കൊണ്ട് വാരണവാജിരകങ്ങളിൽ കരുത്തോടേറി രാക്ഷസവീരരും കല്ലും മരവും മലയുമായി പർവ്വതതുല്യ ശരീരികളായ കവികളും തങ്ങളിലേറ്റു പൊരുതു മരിച്ചിതങ്ങും ഇങ്ങും മഹാവീരരായുള്ളവർ ചോരയും ആറായി ഒഴുകി പല വഴി. ശൂരപ്രവരണമാരത് തൽക്ഷണേ ഉന്നതമായ ഒരു കുന്നിൻ കൊടുമുടി തന്നെ അടർത്തിയെടുത്തൊന്നെറിഞ്ഞിടിനാൻ. തേരിൽ നിന്നാ ശുഗതയും എടുത്തുടൻ പാരിലാമാറും ധൂമ്രാക്ഷനും ചാടിനാൻ. തേരും കുതിരകളും പൊടിയായതു മാരുതിക്കുള്ളിൽ വർദ്ധിച്ചിതു കോപവും. രാത്രിഞ്ചരയൊടുക്കി തുടങ്ങിനാൽ ആർദ്യമുഴുത്തത് കണ്ട ധൂമ്രാക്ഷനും മാരുതിയെ ഗത കൊണ്ടടിച്ചിടിനാൻ. ധീരതയോട് അതിനാകുലവെന്നിയെ പാരം വളർന്നൊരു കോപവിവശനായി മാരുതി രണ്ടാമതൊന്നെറിഞ്ഞിടിനാൻ. ധൂമ്രാക്ഷന് ഏറുകൊണ്ട് ഉമ്പർപുരത്തിങ്കിൽ ആമാറു ചെന്ന് സുഖിച്ച് വാണിയിടിനാൻ. ശേഷിച്ച രാക്ഷസർ കോട്ടയിൽ പൊക്കിതു ഘോഷിച്ച് തങ്കനമാർ വിലാപങ്ങളും വൃത്താന്തമാഹന്ത കേട്ടു ദശാസ്യനും ചിത്രതാപത്തോട് പിന്നെയും ചൊല്ലിനാൻ.
വജ്രഹസ്താരിപ്രവരൻ മഹാബലൻ വജ്രദംശം തന്നെ പോക യുദ്ധത്തിനായി മാനുഷ വാനരന്മാരെ ജയിച്ച് അഭിമാന കീർത്തിയാ വരിക എന്ന് അയച്ചിടിനാർ. ദക്ഷിണ ഗോപുരത്തോടെ പുറപ്പെട്ട് ശക്രാത്മജനോട് എത്തിയിടാൻ ദുർനിമിത്തങ്ങളുണ്ടായത് അനാദൃത്യ ചെന്ന കവികളോടേറ്റു മഹാബലൻ. വൃക്ഷശിലാശൈല വൃഷ്ടി കൊണ്ട് ഏറ്റവൻ രക്ഷോവരന്മാർ മരിച്ചു മഹാരണി. ഖഡ്ഗ ശസ്ത്രാദ്യാദികളേറ്റേറ്റ് മർക്കടന്മാരും മരിച്ചാരസംഖ്യമായി. പത്തംഗയുക്തമായുള്ള പെരുമ്പട നക്തഞ്ചരന്മാർക്ക് നഷ്ടമായി വന്നിതു. രക്തനദികളൊലിച്ചു പല വഴി നൃത്തം തുടങ്ങി കബന്ധങ്ങളും ബലാൽ. താരേയനും വജ്രദംശനം തങ്ങൾ ഘോരമായി ഏറ്റമണങ്ങി നിൽക്കും വിധവും വാളും പറിച്ച് ഉടൻ വജ്രദംശൻ ഗളനാളം മുറിച്ചെറിഞ്ഞിടിനാൻ അങ്കദൻ. അക്കഥ കേട്ടാശു നക്തഞ്ചരാധിപൻ ഉൾക്കരുത്തേറും കമ്പനൻ തന്നെയും വൻപടയോടും അയച്ചാനതു നേരം കമ്പമുണ്ടായതു മേദിനിക്കുന്നേരം. ദുഷ്യവനാരിപ്രവരന്ന കമ്പനൻ പശ്ചിമ ഗോപുരത്തൂടെ പുറപ്പെട്ടാൻ. വായുതനയനോടേറ്റവനും നിജ കായം വെടിഞ്ഞ് കാലാലയം മേവിടിനാൻ. വായുതനയനോടേറ്റവനും നിജ കായം വെടിഞ്ഞ് കാലാലയം മേവിനാൻ. മാരുതിയെ സ്തുതിച്ചു മഹാലോകരും പാരം ഭയം പെരുത്തു ദശകണ്ഠനും സഞ്ചരിച്ചാൻ. നിജരാക്ഷസേനയെ പഞ്ചദ്വയാസ്യനും കണ്ടാനതു നേരം. രാമേശ്വരത്തോട് ചെയ്തുവിന്മേലുമാ ആ രാമദേശാന്തം സുബാലോ സുബേലാചലോപരി വാനരസേന പരന്നതും കോട്ടകൾ ഊനമായി വന്നതും കണ്ടോരനന്തരം ക്ഷിപ്രം പ്രഗസ്തനെ കൊണ്ടുവരിക എന്ന് കൽപ്പിച്ച നേരം അവൻ വന്നു കൂപ്പിനാൻ. നീ അറിഞ്ഞില്ലയോ വൃത്താന്തമൊക്കവേ, നായകന്മാർ പടയ്ക്കാരുമില്ലായികയോ, ചെല്ലുന്ന രാക്ഷസ വീരരെ കൊല്ലുന്നതും കണ്ടിരിക്കയില്ലെങ്കിൽ നാം. ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർ ചെയ്ത് മാനുഷവാനന്മാരെ ഒടുക്കുവാൻ പോകുന്നത് ആരെന്ന് ചൊൽക എന്നു കേട്ട് അവൻ പോകുന്നതിന്നു ഞാൻ എന്നു കൈകൂപ്പിനാൻ. തന്നോട് മന്ത്രികൾ 4 പേരുള്ളവർ ചെന്ന് 4 അംഗപ്പടയും വരുത്തിനാൻ. 4 ലങ്കയിലുള്ള പടക്കെല്ലാം ആലംബനമാം പ്രഗസ്തൻ മഹാരഥൻ കുംഭകനും മഹാനാഥനും ദുർമുഖൻ ജംഭാരി വൈര്യാം വീരൻ സമുന്നതൻ. ഇങ്ങനെയുള്ള ഒരു മന്ത്രികൾ 4 പേരും തെങ്ങിന വൻപടയോട് നടന്നിതു. ദുർനിമിത്തങ്ങളും ഉണ്ടായത് കണ്ടവൻ തന്നകതാരിൽ ഉറച്ചു സന്നദ്ധനായി പൂർവപുരദ്വാരദേശേ പുറപ്പെട്ടു. പാവകപുത്രനോടേറ്റോരനന്തരം മർക്കടന്മാർ ശിലാവൃക്ഷാജലം കൊണ്ട് രക്ഷോഗണത്തെ ഉടുക്കി തുടങ്ങിനാർ. ചക്ര ഖഡ്ഗ പ്രാസ ശക്തി ശസ്ത്രാസ്ത്രങ്ങൾ മർക്കടന്മാർക്കും ഏറ്റൊക്കെ മരിക്കുന്നു. ആസ്തിവരന്മാരും അശ്വങ്ങളും ചത്ത് രക്തം നദികളായൊക്കെ ഒലിക്കുന്നു. അംഭോജ സംഭവനന്ദനൻ ജാമ്പവാൻ കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്ന് മേഘനാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഗസ്തൻ മഹാരഥൻ നീലനോടേറ്റുടന്തം യുദ്ധം ചെയ്ത് കാലപുരിവുക്കരുന്നേ പുക്ക ഇരുന്നരുളീടിനാൻ. സേനാപതിയും പടയും മരിച്ചത് മാനിയാൻ രാവണൻ കേട്ടു കോപാന്തനായി. യുദ്ധത്തിന് രാവണന്റെ പുറപ്പാട്. ആരെയും പോരിന്നയിക്കുന്നതില്ലിനി നേരെ പൊരുത് ജയിക്കുന്നതുണ്ടല്ലോ. നമ്മോടുകൂടെയുള്ളവർക്ക് പോന്നിടുക നമ്മുടെ തേരും വരുത്തുകെന്നാനവൻ. വെൺമതി പോലെ കുടയും പിടിപ്പിച്ച് പൊന്മയമായ ഒരു തേരിൽ കരേറിനാൻ. ആലവട്ടങ്ങളും വെൺചാമരങ്ങളും നീലത്തഴകളും മുത്തുക്കുടകളും 1000 വാജുകളെ കൊണ്ട് പൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരേറി. മേരു ശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങൾ ആദിയാം ആഭരണങ്ങളും 10 മുഖവും 20 കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചര നായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശകാരഹിതം പുറപ്പെട്ടാലും നേരം മക്കളും മന്ത്രിമാർ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിരക്ക് വടക്ക് ഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ തെരുതര വിക്രമമേറിയ നക്തഞ്ചരന്മാരെയൊക്കെ പുരോഭൂവി കണ്ടു രഘുവരൻ. മന്ദസ്മിതം ചെയ്ത് നേത്രാഞ്ജസഞ്ചയാൽ
മന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു, നല്ല വീരന്മാർ വരുന്നത് കാണടോ, ചൊല്ലേണം എന്നോടിവരെ യഥാഗുണം. എന്നത് കേട്ട് വിഭീഷണൻ രാഘവൻ തന്നോട് മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, ബാണചാപത്തോട് ബാലാർക്ക കാന്തി പൂണ്ട ആനക്കഴുത്തിൽ വരുന്നത് അകമ്പനൻ, സിംഹധ്വജം പൂണ്ട തേരിൽ കരേറി, സിംഹധ്വജം പൂണ്ട തേരിൽ കരേറി, സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവൻ, ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. ആയോധനത്തിന് ബാണചാപങ്ങൾ പൂണ്ട് ആയുധമായൊരു തേരിൽ കരേറി, കായം വളർന്നു വിഭൂഷണം പൂണ്ട അതികായൻ വരുന്നതും, രാവണൻ തൻ മകൻ പൊന്നണി ജ്ഞാനക്കഴുത്തിൽ വരുന്നത് ഉന്നതനേറ്റൻ മഹാമഹോദരൻ മന്നവാ. വാജിമേലേറി പരികം തിരിപ്പവൻ ആജി സുരേന്ദ്രൻ വിശാലൻ നരാന്തകൻ, വെള്ളരുതിന്മുകളേറി തൃശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ തൃശിരസല്ലോ. രാവണൻ തൻ മകൻ മറ്റേതിനെങ്ങേത് ദേവാന്തകൻ തേരിൽ വന്നതു മന്നവാ. കുംഭകർണാത്മജൻ കുംഭനങ്ങേതവൻ തമ്പിനി കുംഭനൻ പരിഖായുധനല്ലോ. ദേവകുലാന്തകനായ രാവണൻ ഏവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. യുദ്ധം രാവണൻ ചെന്നത് കേട്ട് ഉത്തരം രാഘവൻ താൻ അരുൾ ചെയ്തു, യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവൻ ഇന്നു ഞാൻ എന്നരുളിച്ചെന്നരുളും നേരം വന്ന പടയോട് ചൊന്നാൻ ദശാസ്യനും. എല്ലാവരും നാം ഒഴിച്ചു പോന്നാൽ അവർ ചെല്ലും അകത്ത് കടന്നൊരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊണ്ട് നിങ്ങൾ ചെന്ന് ലങ്കാപുരം. യുദ്ധത്തിന് ഇന്ന് ഞാൻ പോരും, ഇവരോട് ശക്തിയില്ലായകയും ഇതിനേതുമേ. ഏവം നിയോഗിച്ചേരം നിശാചരേവരും ചെന്ന് ലങ്കാപുരം മേവിനാൻ. വൃന്ദാരകാരേത് രാവണൻ വാനരവൃന്ദത്തെ എയ്തെയ്ത് തള്ളിവിട്ടിടിനാൻ. വാനരേന്ദ്രന്മാർ അഭയം തരികെന്ന മാനവേന്ദ്രൻ കാൽക്കൽ വീണിരുന്നിടിനാർ. വില്ലും ശരങ്ങളും ആശ കൈക്കൊണ്ട് കൗസല്യാതനയിലും പോരിനൊരുമിച്ചാൻ. വൻപനായുള്ളോരിവനോട് പോരിന് മുൻപിൽ അടിയന് അനുഗ്രഹം നൽകണം എന്ന് സൗമിത്രിയും ചെന്നിരന്നേടിനാൻ. മന്നവൻ താനും അരുൾ ചെയ്തു തന്നേരം വൃത്താരിയും പോരിൽ വിത്രസ്തനായി വരും നക്തഞ്ചരനോടേറ്റാലറിക നീ. മായമുണ്ട് നിശാചരർക്ക് ഏറ്റവും ന്യായവുമില്ല അവർക്കാർക്കും ഒരിക്കലും. ചന്ദ്രചൂട പ്രിയനായുകയുമുണ്ടിവൻ. ചന്ദ്രഹാസാഖ്യം അമ്പാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ച് ചിത്തം ഉറപ്പിച്ചു ചൊല്ലണമല്ലോ. കലഹത്തിന് എന്നെല്ലാം ശിക്ഷിച്ചോര് അരുൾ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനും തൊഴുതാശു വിവാങ്ങിനാൻ. ജാനകീശ്വരനെ കണ്ടൊരു നേരത്തെ വാനരനായകനാകിയ മാരുതി തീർത്ഥടം തന്നിൽ കുതിച്ചു വീണിടിനാൻ. ആർത്തനായി വന്നു നിശാചരനാഥനും ദക്ഷിണഹസ്തവും മുങ്ങി പറഞ്ഞതു, രക്ഷോപരനോട് മാരുതപുത്രനും നിർജ്ജനന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്നതിനൊക്കെ വന്നെത്തും ആപത്ത് കവികുലത്താലടോ. നിന്നെ അടിച്ചു കൊൽവാൻ വന്നു നിൽക്കുന്നോരെന്നെ ഒഴിച്ചു കൊൽവാൻ വീരനാകിൽ നീ. വിക്രമമേറിയ നിന്നുടെ പുത്രനായ അക്ഷകുമാരനെ കൊന്നതു ഞാനടോ എന്ന് പറഞ്ഞൊന്നടിച്ചാൻ കവീന്ദ്രനും. നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും. പിന്നെ ഉണർന്നു ചൊന്നാൻ, ഇവിടേക്കിന്ന് വന്ന കവികൾ നല്ലോ ഭവാൻ. നന്മ എന്തായതെനിക്കുന്നത് കൊണ്ട് നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവിപ്പവരില്ലല്ലോ. മൃത്യു വന്നീല നിനക്കതുകൊണ്ട് ഞാൻ എത്രയും ദുർബലനെന്ന് വന്ന് നമ്മിൽ ഇത്തിരി നേരം ഇന്നും പൊരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചാൻ ദശാനനൻ. പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും. നീലൻ അന്നേരം കൊതികൊണ്ട് രാവണൻ മേലെ കരേറി. കിരീടങ്ങൾ 10 വില്ലു തന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോട് മകുടങ്ങൾ 10 ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ. പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ. പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രനെ രാവണൻ ഏതുടൻ തള്ളിവിട്ടിടിനാൻ. തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താനതു നേരം. ബാണഗണത്തെ വർഷിച്ചാരിരുവരും കാണാതെ ചമഞ്ഞതു പോർക്കളം. വില്ല് മുറിച്ചു കളഞ്ഞത് ലക്ഷ്മണൻ അല്ലൽ മുഴുത്തു നിന്ന് ശകണ്ഠനും. പിന്നെ മയൻ കൊടുത്തോർവേൽ സൗമിത്രതനുടെ മാറലാമാർ ചാട്ടിയിടിനാൻ. അസ്ത്രങ്ങൾ കൊണ്ട് തടുക്കരുതാഞ്ഞ് സൗമിത്രൻ ശക്തിയേറ്റ് ആശു വീണിടിനാൻ.
ആടലായി വീണകുമാരനെ ചെന്നെടുത്തിടുവാൻ ആശുഭാവിച്ചു ദശാനനൻ. കൈലാസശൈലമെടുത്തത് ശാസന ബാലശരീരം വിളക്കരുതാഞ്ഞ് രാഘവൻ തന്നുടെ ഗൗരവമോർത്തതിലാഘവം പൂണ്ടിതു രാവണ വീരനും. കണ്ടു നിൽക്കുന്ന ഒരു മാരതപുത്രനും മണ്ടിയണഞ്ഞൊന്നടിച്ചാൻ ദശാസ്യനെ. ചോരയൻ ഛർദിച്ച് തീരിൽ വീണാനവൻ മാരുതിദാനും കുമാരണി തൽക്ഷണേ പുഷ്പസമാനമെടുത്തുകൊണ്ട് ആദരാൽ പുരുഷൻ മുൻപിൽ വെച്ചു വണങ്ങിനാൻ. മാറും പിരിഞ്ഞ് ദശമുഖൻ കയ്യാൽ ആ മാർബുക്കുമേതത്വമാം ശക്തിയും ത്രൈലോക്യ നായകനാകിയ രാമനും പൗലസ്ത്യനോട് യുദ്ധം തുടങ്ങിയിടിനാൻ. ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ പങ്ക്തി മുഖനോട്, യുദ്ധത്തിന് എന്നോട് കണ്ടമേറിക്കൊണ്ട് നിന്ന് അരുളിക്കൊള്ളുക കുണ്ടതനിയെ കൊൽക ദശാസ്യനെ. മാരുതി ചൊന്നത് കേട്ട് രഘുത്തമനാരുക്കത്തിൽ കണ്ട ദേശേ വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനൻ തന്നോട് രാഘവൻ, നിന്നെ അടുത്തു കാണുവാൻ കുതിച്ചേൻ തുലും. ഇന്ന് അതിനാശു യോഗം വന്നിതാകയാൽ നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്ന് കൊന്ന് മുൻ ജഗത്രയം പാലിച്ചുകൊള്ളുവൻ എന്നോട് മുൻപിൽ അരക്ഷണം നില്ലൂ നീ എന്ന് അരുൾ ചെയ്ത് ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാൻ. ഒന്നിനൊന്നൊപ്പമെയ്താൻ ദശഭക്തനും ഘോരമായി വന്നിതു പോരും അന്നേരത്ത് വാരാനിധിയും ഇളകി മറിയുന്നു. മാറി തന്നെയും ഇത് മുറിച്ചത് ശൂരനായ ഒരു നിശാചര നായകൻ. ശ്രീരാമദേവനും കോപമൊഴുത്ത് അതിധീരത കൈക്കൊണ്ടോട് അടുത്തൊരു സായകം രക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാണ് അതിദ്രുതം. ആലസ്യമായി ഇത് ബാണമേറ്റ നേരം പൗലസ്ത്യജാപവും വീണതു മൂന്നലെ. നക്തഞ്ചരാധിപനായ ശാസ്ത്ര ശക്തിക്ഷയം കണ്ട് സത്വരം രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ. സാരഥി തന്നെയും കൊന്നുകളഞ്ഞ് ആരുടെ താപേന നിന്നു ദശാസ്യനും. രാമനും രാവണൻ തന്നോടരുൾ ചെയ്താൻ, ആമയം പാര നിനക്കൊണ്ടു മാനസേ, പോയാലും ഇന്ന് ഭയപ്പെടായികേതുമേ. നീ ഇനി ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരുമ്പെട്ടത് കൊണ്ടായോധനത്തിന് നാളെ വരേണം നീ. കാകുൽസ്ഥ വാക്കുകൾ കേട്ട് ഭയപ്പെട്ട് വേഗത്തിൽ അങ്ങ് നടന്നു ദശാനനൻ. രാഘവാസ്ത്രം തുടർന്നുണ്ടെന്നാരാകുലം പൂണ്ട് തിരിഞ്ഞു നോക്കി തുലും. വേപതുഗാത്രനായി മന്ദിരം പ്രാപിച്ച് താപമുണ്ടായത് ചിന്തിച്ചു മേഘിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.